Varina Nimasava Terjapinu, Munodia Etane, Congress and Nam, Valurugutam, Asamtrapatra Alkar, BJP Lake, Ethicherman, BJP Nadakal, Pradishikinu, BJP Samuna, Neda Vaitula, PK Krishnadasana, Ikaritil, Prastava and Arthirikinu, Congressil, Ipolthane, Asamtrapatra, Uri Valiagutam Alkar, Undaitund, our Sofa Yumai, BJP Lake, Ethicherim, Enu the Nana, BJP Pradishikinu, Adubolene. Pandalam Nagarasaba, Adakamula, Stalata, BJP, Vijayam Koyana either, Christian Beltinagata, Christianical Kata, Kustuma Vifagatinagata, BJP, Valia Sothinam, Undakan, Karina the Gundan. E. Sothinam, Alkanal, Vartikin the Gundum, Congress in Arthurum, Kustia Vishosil Kudalem, BJP Lake Ethicherim, Inana, BJP Nadakalde, Vishosam. In the Alem, Eridil Tani and Kairinga, Munotubo another, in the Alem, Trivandavar Tadakam, BJP Kundaya, Melkai, Adabolene, Patan the Tail, Adabole, Angane, Nadini Vitafa, the Kalatri, with the Pagatunda, Melke in the Lurthan, BJP Stramikimbo, Congress in the Nairikim, Etum Guru Alkar, BJP Lake, Ethicheriga, Adil, Samunna the Raitula, Unna the Nedakal Vere, Undagam, Indu the Niana, Ipol Porto in the Vira. In the Nimasaba Terenjapil, Uri seat to the Arkam, UDF in Atha, Urapaitam Undagam, the Averim Pradeshikin under, Sofayam item, Seatil, Adiviche, Adabolene, Panam Warrior, Okatane, Seatil, Wangi, and the Ridiana, UDF in Atha Kanduver another, Prathej and Congress in Atha Kanduver another. E. Ridi Adebadi, Todarigayanangil, Congress in Atha, Uri Vidal Undagay, E. Vidal, BJP, Anugulamai, Margain, Chiman, Rashi, and Nirishkar, and Miletunas. Nilevila Avastail, Kailatale, Congress, Narkanal, Cheech Verna, Avastailana, Congress in the Kadavishi Lightula. Muslim League Adakamula, Chilarka Matrame, Kudal, Citigal, Arjikanam, Kudal, Shakti Vardipikanam, Kadi Nulu, Congress Adakam, other than Kerala Congress Adakam, Alkarka, Shakti Chich Verna, Kalagatel, Iberland, the BJP and Gulamaitulu, Tirmanatel, Yetum, Yenana, Kerala, BJP Kadakam, Pradeshikin, Ari Dilana, Karinga, Munutubunu, Pandalam Nagarasava, BJP and Gulamaki, Matiakan, Kadina, about the Orthodox Vifangal Day, Otinde Kude, Karitilana, Orthodox Vifangal Day, Padlile, the Adjacent Marai to Lover. പള്ളിയിലെ അധികാരികളായി ഇരുന്നവർ തന്നെ ബിജെപിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയും അവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ബിജെപിയിലേക്കുള്ള ക്രിസ്തീയ വിഭാഗങ്ങളുടെ വരവ് യുഡിഎഫിനെ നന്നായി ക്ഷയിപ്പിക്കും തളർത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല അത് എല്ലാം തന്നെ ബിജെപിക്ക് അനുകൂലമാകുകയും എൽഡിഎഫിനും കൂടെ അത് മറ്റൊരു രീതിയിൽ ഗുണകരമാകുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത് എന്നാൽ പള്ളിതർക്കത്തിൽ എൽഡിഎഫ് യാക്കോബായ വിഭാഗത്തിന്റെ കൂടെയാണെന്നുള്ള ഒരു വിമർശനം ഓർത്തഡോക്സ് വിഭാഗം ഉയർത്തി കഴിഞ്ഞ അവസരത്തിൽ കൃത്യമായും ഇതിന്റെ ഗുണവും ബിജെപിക്ക് ആയിരിക്കും ലഭിക്കുക എൽഡിഎഫിന് വലിയ തിരിച്ചടി നേരിടുന്ന ഒരു കാര്യമാണത് അതുകൊണ്ട് തന്നെ പള്ളിതർക്കത്തിൽ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ശക്തമായിട്ട് ബിജെപിക്കുള്ള വോട്ട് വർദ്ധനവായിരിക്കും നിയമസഭയിൽ ഉണ്ടാക്കുക ഇത് കോൺഗ്രസിനായിരിക്കും കനത്ത തിരിച്ചടിയായി മാറുന്നത് എന്തായാലും കോൺഗ്രസ്സുകാർ തങ്ങളോടൊപ്പം നിന്നിരുന്ന ക്രിസ്തീയ വിഭാഗങ്ങളെ പിടിച്ചു നിർത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ അരമനകൾ കയറി ഇറങ്ങുന്നതിന്റെ തിരക്കിലാണ് എന്നിരുന്നാൽ തന്നെയും പൂർണ്ണമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം ക്രിസ്തീയ വിഭാഗങ്ങൾക്ക് നൽകാനായി യുഡിഎഫിലെ ഒരു ഘടകകക്ഷിക്കും കഴിഞ്ഞിട്ടില്ല ജോസഫ് ഗ്രൂപ്പ് അടക്കമുള്ള കേരള കോൺഗ്രസിന്റെ ജോസഫ് ഗ്രൂപ്പ് അടക്കമുള്ളവർ ഇപ്പോൾ പ്രശ്നത്തിലായി നിൽക്കുകയാണ് ഏത് രീതിയിലാണ് ഇതിനെ പരിഹരിക്കേണ്ടത് ഏത് രീതിയിലാണ് ഇതിനൊരു പരിഹാരം കാണേണ്ടതെന്ന് ഒരു ധാരണ മുന്നോട്ട് വയ്ക്കാൻ ഒരു കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ ബിജെപിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന പള്ളിത്തർക്കത്തിനകത്തുള്ള ഇടപെടൽ അടക്കം അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും അതുപോലെ തന്നെ യുഡിഎഫിൽ നിന്നും വലിയൊരു കൂട്ടം നേതാക്കൾ അടക്കം ബിജെപിയിലേക്ക് ഒഴുകിയെത്താനുള്ള ഒരു സാധ്യതയും ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ നാല് സീറ്റ് ബിജെപി വിജയിച്ചു നിൽക്കുന്നു അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന കേരളത്തിനകത്തുള്ള അഞ്ച് സീറ്റുകൾ എന്നുള്ളതിനുപരി കൂടുതൽ സീറ്റുകളിലേക്ക് ബിജെപിക്ക് സ്വാധീനം ചെലുത്താൻ കഴിയും ബിജെപി ശക്തമായിട്ടുള്ള പോരാട്ടം നടത്താൻ കഴിയും ക്രിസ്തീയ വിഭാഗങ്ങളുടെ ഈ പിന്തുണ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ